ഹായ് ഓൾ, വെൽക്കം ടു ആഷ്ബി ക്രിയേഷൻസ്. നമ്മുടെ ചാനലിലെ ആദ്യ വീഡിയോ ആണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ 2.5 മിനിറ്റിൻ്റെ റൂബിക്സ് ക്യൂബ് ചാലഞ്ചാണ്. ഓക്കെ, ലെറ്റ്സ് വാച്ച് ആൻഡ് എൻജോയ്. സോ ഗൈസ്, നമ്മുടെ ഈ ചലഞ്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ ഈ എഫേർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. സ്റ്റേ ട്യൂൺഡ്. ബൈ.